ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം. കേരളം നമ്മുടെ പ്രിയപ്പെട്ട ജന്മനാട്. ഇന്ത്യ രാജ്യത്തിൻ്റെ തെക്കുപടിഞ്ഞാററ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഹരിതമനോഹരമായ ഒരു കൊച്ചു സംസ്ഥാനം. വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായ ഈ ഭൂപ്രദേശം ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒന്നായതിൻ്റെ ഓർമ്മപ്പുതുക്കൽ ദിനമാണ് ഓരോ നവംബർ 1. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളം ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. 44 നദികളും പുഴകളും മലകളും കുന്നുകളും തടാകങ്ങളും തെങ്ങിൻ തോപ്പുകളും തേയിലത്തോട്ടങ്ങളും നിറഞ്ഞ കഥകളിയും തെയ്യവും കളരിയും കൊണ്ട് സമ്പന്നമായ ആയുർവേദത്താൽ അനുഗ്രഹീതമായ ഈ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിളിച്ചത് വാൾട്ടർ മെൻഡിസ് എന്ന ഗോവക്കാരനാണ്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ 3 നിലകൊണ്ട ഭൂപ്രദേശങ്ങളെ ഒന്നിച്ചു ചേർത്ത് മലയാളം ഭാഷ സംസാരിക്കുന്നവർ എന്ന നിലയിൽ ഐക്യകേരളം രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് 69 വർഷം തികയുകയാണ്. 1956 കേരളം രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. രൂപീകരണ സമയത്ത് കേരളത്തിൽ വെറും 5 ജില്ലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് 14 ജില്ലകൾക്കുമുണ്ട് ഓരോ കഥ പറയാൻ. ഇന്ന് നമ്മുടെ കേരളം വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക നീതി തുടങ്ങിയ മേഖലകളിൽ ലോകത്തിന് തന്നെ മാതൃകയായി മുന്നേറുകയാണ്. ഈ അഭിമാന നിമിഷത്തിലും നമുക്ക് നമ്മുടെ ഇന്നത്തെ നാടിൻ്റെ അവസ്ഥ നമ്മെ കുറച്ചൊക്കെ നിരാശയിലാക്കുന്നുണ്ട്. ചിരകാലമായി നാം കാത്തു സൂക്ഷിച്ച മതസൗഹാർദ്ദത്തിന് ഉലച്ചിൽ തട്ടുന്ന ഇന്നത്തെ പ്രവണത ഏറെ വിഷമിപ്പിക്കുന്നതാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം ഏകോദര സഹോദരന്മാരെ പോലെ കഴിഞ്ഞിരുന്ന ആ നല്ല കാലം പോയി മറയുകയാണോ എന്നൊരാശങ്ക നമ്മളെല്ലാം അസ്വസ്ഥമാക്കുന്നുണ്ട്. മദ്യവും മയക്കുമരുന്നും നാടിൻ്റെ ശാപമാകുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ നാടിൻ്റെ മതേതരത്വവും സാഹോദര്യവും പുരോഗമന ചിന്തകളും കൂടുതൽ ശക്തിപ്പെടുത്താൻ നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞ എടുക്കാം. പുതിയ വെല്ലുവിളികളെ ഒത്തൊരുമയോടെ നേരിട്ട് എല്ലാവർക്കും തുല്യതയും അവസരവും ലഭിക്കുന്ന ഒരു നവകേരളം പടുത്തുയർത്താൻ നമുക്ക് സർക്കാരിനോടൊപ്പം ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ അഭിമാനിച്ചുകൊണ്ടും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ പരിശ്രമിച്ചുകൊണ്ടും എല്ലാ മലയാളികൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ. ഉണങ്ങി വരണ്ടുപോയ നെൽപ്പാടങ്ങളിൽ ഇനിയും പച്ചപ്പ് പുതിയട്ടെ. പ്രകൃതി കനിഞ്ഞൊരുളിയ കാലാവസ്ഥയിൽ നാം കൃഷി ചെയ്തുണ്ടാക്കുന്ന വിളകൾ നമ്മെ തന്നെ പൂർണ്ണമായി ഊട്ടിക്കുന്ന ഒരു നല്ല നാളെ ഇവിടെ സംജാതമാവട്ടെ. കാലവർഷവും തുലാവർഷവുമെല്ലാം ഇനിയും നമ്മുടെ കളപ്പുരകളെ ധാന്യസമൃദ്ധമാക്കട്ടെ. സംതൃപ്തിയിലും സന്തുഷ്ടിയിലും കഴിഞ്ഞ പഴയ ഓണാഘോഷവും ഉത്സവങ്ങളുമെല്ലാം ഒരിക്കൽ കൂടി തിരിച്ചു വരട്ടെ. മനുഷ്യരെല്ലാവരും ഏകോദര സഹോദരങ്ങളാണെന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകുമെന്ന പ്രത്യാശയിൽ ഞാൻ ഇപ്പോൾ മഹാകവി വള്ളത്തോളിൻ്റെ ആ വരികൾ ഉച്ചത്തിൽ പാടുകയാണ്. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണമെന്ന് അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഹാപ്പി കേരളപ്പിറവി ദിനാശംസകൾ. താങ്ക് യു.